പ്രൊഡ്യൂസർ കൃഷ്ണദാസ് എന്ന് പറഞ്ഞാൽ മതി. പറയാ സാർ. ജിമ്മി അത് നോക്കി. ഓക്കെ ഓക്കെ ചെല. ഈ അജയൻ ചേട്ടൻ്റെയും മാളവികയുടെയും ലൈഫ് ഞാൻ ആലോചിച്ചതാണ് ചെയ്യാൻ. സ്ക്രിപ്റ്റിംഗ് ഒക്കെ തുടങ്ങിയതുമാണ് ശരിക്കും, പക്ഷേ അക്ബറിനത് നന്നായി ചെയ്യാൻ കഴിയും, ഐ എം ഷുവർ. സാറിൻ്റെ ഒരു പടത്തിൽ അവർ രണ്ടുപേരും. ആ അത് പിന്നീടാ, എൻ്റെ ആദ്യ പടം. അന്ന് ഞാൻ തിരക്കുള്ള അസോസിയേറ്റ് ആയിരുന്നു. അജയൻ ചേട്ടൻ എന്നെ ഇങ്ങോട്ട് വിളിച്ച് ഡേറ്റ് തരുമായിരുന്നു. പക്ഷെ അപ്പോഴേക്കും അവർക്കിടയിൽ എന്തോ പൊട്ടലും ചീറ്റലും ഒക്കെ നടന്നതായി ഗോസിപ്പുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ആഗ്രഹം അവർ ഒരുമിച്ച് ഒരു സിനിമയായിരുന്നു. മദ്രാസിലെ വീട്ടിൽ ചെന്ന് അവരെ കണ്ട് കാര്യം പറയാൻ ഞാനും പ്രൊഡ്യൂസറും കൂടെ പോയതുമാണ്. അപ്പോഴാണ് അറിയുന്നത് അവർ കൈത്തണ്ടയിലെ ഞരമ്പ് മുറിച്ച് വിജയ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണെന്ന്. ആത്മഹത്യാശ്രമം. പിന്നീട് 1992 എൻ്റെ കാലം എന്ന് പറഞ്ഞ സിനിമയിലാണ് അക്ബർ പറഞ്ഞ പോലെ അവർ ഒരുമിച്ച് അഭിനയിച്ചത്. ചേട്ടാ ഈ സീനിൽ മണമ്പള്ളി തിരുമേനി ചേട്ടൻ്റെ ക്യാരക്ടർ, പുള്ളിയുടെ മകനാണ് കുഞ്ഞുണ്ണി. അജയചന്ദൻ ചെയ്യുന്ന ഹീറോ ക്യാരക്ടർ അല്ലേ? യെസ്. കുഞ്ഞുണ്ണി ജയിലിലായിരുന്ന കാലത്താണ് അവന്റെ കാമുകിയായിരുന്ന ശാരദയെ ചേട്ടൻ വെപ്പാട്ടിയാക്കി മാറ്റുന്നത്. ഈ അച്ഛമ്മകൻ ഫൈറ്റ് ആണല്ലോ ഇതിന്റെ ഒരു ബേസ്. അപ്പൊ ജയിലിൽ നിന്ന് വരുന്ന കുഞ്ഞുണ്ണി നേരെ വീട്ടിലേക്ക് വരുന്നു. ശാരദയെ വിളിച്ചുകൊണ്ട് പോകാനാണ് വരുന്നത്. പക്ഷെ ശാരദ പോകാൻ തയ്യാറല്ല. അതാണ് നമ്മൾ ഇപ്പൊ എടുക്കാൻ പോകുന്ന സീൻ. ഓക്കെ മാറ്റി. നമസ്കാരം. കൊച്ചിന്ന് വിട്ടിട്ട് 3 മണിക്കൂർ ആയില്ലല്ലോ അജയൻ സാറേ. സമ്മതിക്കുന്നു ചേട്ടാ. ഇടയ്ക്ക് കരുനാഗപ്പള്ളിയിൽ ഒരു ബ്ലോക്ക്, അതില്ലായിരുന്നു 2.5 സൂക്ഷ്മ. നല്ല വണ്ടിയാ, വലിവ് എങ്ങനെയാ? സ്റ്റൈലും പുള്ളിങ്ങാ, പക്ഷെ ഒരു വെയിറ്റ് ഫീൽ ചെയ്യുന്നില്ല. മൈലേജ് എന്നാ കിട്ടും? ഓ മൈലേജ്, എന്റെ സാമൂലി ഇതൊക്കെ ആരാ നോക്കുന്നത്? മൈലേജ് മണ്ണാൻ കിട്ടും. ഇതായിരുന്നു സെറ്റെങ്കിൽ നമ്മുടെ തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പറയായിരുന്നു. ഞാൻ ഡയറക്ടറോട് ചോദിച്ചതാ, പക്ഷെ പുള്ളിക്കാരൻ മനസ്സിൽ ഈ സ്ഥലം കണ്ടുപോയി. സംവിധായം മനസ്സിൽ കാണുന്ന പ്രൊഡ്യൂസർക്ക് മാറ്റാൻ പറ്റില്ലല്ലോ. നമസ്കാരം ചേട്ടാ. ഡയറക്ടർ സാർ, ഇതെന്തോന്ന് തൊപ്പി, സെറ്റപ്പ് ഒക്കെ മാറിപ്പോയി. ഇവനാ ക്യാമറാമാൻ, ഇൻഡിപെൻഡന്റ് ആയാലേ? ഹായ് സർ. എടുത്താ പതിയോ? വർമ്മ സാർ നമസ്കാരം. നമസ്കാരം. ഒന്ന് വന്നേ, മണമ്പള്ളി തമ്പുരാൻ ആരാ കുറച്ച് കൂടിയോ? ആരാ മേക്കപ്പ്? നമ്മുടെ ശിവൻചേട്ടൻ. ആ ചുമ്മാതല്ല, ഇവന്മാർക്ക് പന്ന സിംഗവൈറ്റ് മാത്രമേ അറിയത്തുള്ളൂ. മാർക്കറ്റിൽ എന്തോരം നല്ല മെറ്റീരിയൽസ് കിട്ടാനുണ്ട് വേറെ. കണ്ണിന്റെ താഴത്തെ അഷയുടെ അല്പം കുറയ്ക്കണം. ആളിന്റെ ഒരു ക്രൂരത അതാണ് മുഖത്തുണ്ടാവേണ്ടത്. ഇതൊരു മാതിരി. ഹലോ സാർ. അനിത നമ്മുടെ ഹീറോയിൻ. ഐ നോ, ഷീ ലുക്സ് ക്വൈറ്റ് ഡിഫറെന്റ് ആൻഡ് വെരി പ്രെറ്റി. താങ്ക് യു സാർ. ബൈ ദി വേ, ഐ ഹാവ് സീൻ യുവർ മൂവി. ഓഫ് കോഴ്സ് ഐ ഡിഡ്ന്റ് ലൈക്ക് ഇറ്റ്, ബട്ട് യു ഡിഡ് എ ഗുഡ് ജോബ്. വിച്ച് മൂവി സാർ? ദാറ്റ് വൺ വിത്ത് പ്രഭു. ഓ, കാർട്ടൂണിൽ വരും ഗീതം. ആ ആരാ ഇതിൻ്റെയൊക്കെ പേരോർത്ത് വയ്ക്കുന്നത്? മൂർത്തി എങ്ങനുണ്ട്? ഗുഡ് സർ. ഇപ്പൊ കറക്റ്റ് കുഞ്ഞുണ്ണി. അല്ല ക്ലൈമാക്സിലെ ശാരദയുടെ ക്യാരക്ടർ അച്ഛൻ്റെ ക്യാരക്ടറിനെ കൊല്ലാന്ന് പറഞ്ഞാൽ ഹീറോയിസം പോവില്ലേ നരേന്ദ്ര? അയ്യോ അങ്ങനെയല്ല, കൊല്ലുന്നത് കുഞ്ഞുണ്ണി തന്നെയാണ്. പക്ഷെ ശാരദ കത്തി ചോദിച്ചു വാങ്ങണം. ആത്മഹത്യയിൽ അവസാനിപ്പിക്കാൻ ശ്രമിച്ച ജീവിതം കൽത്തുറുങ്കി തീർക്കാൻ ഒരു അവസരം എനിക്ക് തരൂ എന്നും പറഞ്ഞു. അതൊന്നുകൂടി ആലോചിക്കണം. ആരാ ശാരദയുടെ ക്യാരക്ടർ ഇന്ന്? അത് മാത്രമല്ലേ ഇനി ഫിക്സ് ആവാനുള്ളൂ. ഈ സീനിൽ ഈ ഡ്രസ് തന്നെ അല്ലേ? അതെ മൂർത്തി, മീശയുടെ പിരിയെല്ലാം ശ്രദ്ധിച്ചോണേ. അല്ല നമ്മൾ ഇപ്പൊ എടുക്കാൻ പോകുന്ന സീനിൽ ശാരദ ഇല്ലേ? വൈറ്റിലെ നമ്മുടെ ഫ്രണ്ടിന്റെ പ്രോപ്പർട്ടി നോക്കിയിരുന്നല്ലോ, അതെന്തോ ആയി? അതിനിടയിൽ ആരോ പറഞ്ഞു കാക്കനാട് 5 ഏക്കർ സ്ഥലം വാങ്ങിയെന്ന്. കുഴപ്പമാണ്, കാര്യം അറിഞ്ഞാൽ സംഗതി പ്രശ്നമാകും. ഒരു 10-15 കൊല്ലം കഴിഞ്ഞാൽ ഏറ്റവും ലാഭകരമായ കച്ചവടമായിരിക്കും റിയൽ എസ്റ്റേറ്റ്. കാക്കനാട് ഒരു കാട് പ്രദേശം അല്ലേ? അതിപ്പോ അതങ്ങ് മാറും. കൊച്ചി വളർന്ന എങ്ങോട്ടാടോ? കായലിലേക്കോ? കാക്കനാട് നല്ല ഉറപ്പുള്ള മണ്ണാ, ഇനി അങ്ങോട്ടാ ഭാവിയിൽ ഡെവലപ്മെന്റ്. നരേന്ദ്ര താൻ പറഞ്ഞില്ല ആരാ ശാരദയുടെ ക്യാരക്ടർ ചെയ്യുന്ന? അത് പലരെയും ട്രൈ ചെയ്തിരുന്നു, ഇമേജ് പ്രോബ്ലം പറഞ്ഞ് മാറി. ചേട്ടന്റെ ഹീറോയിൻ വരേണ്ടത് കേൾക്കുമ്പോൾ പലർക്കും ബാക്കി കഥ കേൾക്കണ്ട. എന്നിട്ട് ആരാ ചെയ്യുന്നത്? മാളവിക.